കൊല്ലത്ത് തെരുവുനായ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. അഗസ്റ്റ്കോട് സ്വദേശി ഷൺമുഖനാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. വീടിനുള്ളിൽ ഫോൺ ചെയ്തുകൊണ്ടിരുന്ന ഷൺമുഖനെ തെരുവുനായ യാതൊരു പ്രകോപനവും കൂടാതെ ആക്രമിക്കുകയായിരുന്നു. ഷൺമുഖന്റെ ചെറുവിരലിലാണ് കടിയേറ്റത്. നിലവിളി കേട്ട് ഓടിയെത്തിയ വീട്ടുകാരാണ് നായയുടെ ആക്രമണത്തിൽ നിന്നും ഷൺമുഖനെ രക്ഷിച്ചത്. കൈയുടെ ചെറുവിരലിന് ഗുരുതരമായി പരിക്കേറ്റ ഷൺമുഖനെ ഉടൻ തന്നെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പട്ടി കയറി വന്നത്. ആ സമയത്ത് പട്ടി വീട്ടുകകത്ത് കയറി വന്ന് എന്നെ കടിക്കുകയും എന്നെ ഫോണിൽ കടിച്ച് പൊറിക്കുകയും ചെയ്തിരുന്നു. കയ്യിലഞ്ച് വിരലഞ്ച് സ്റ്റിച്ചുണ്ട്. പ്രദേശത്ത് തെരുവുനായയുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. വീട്ടുമുറ്റത്ത് കിടക്കുന്ന ചെരുപ്പുകളും ഉണക്കാനിടുന്ന തുണികളും കൂട്ടമായെത്തുന്ന തെരുവുനായ്ക്കൾ നശിപ്പിക്കുന്നുണ്ട്. അംഗൻവാടി, LP സ്കൂൾ, ഗ്രന്ഥശാല, ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് ഈ തെരുവുനായ്ക്കളുടെ ആക്രമണം എന്നതിനാൽ പ്രദേശവാസികൾ ഭീതിയിലാണ്. സമീപത്ത് കാടുമൂടിക്കിടക്കുന്ന ഗ്രാമപഞ്ചായത്ത് ചിൽഡ്രൻസ് പാർക്കിനായി വാങ്ങിയ സ്ഥലം തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറുകയാണ്. ഈ സ്ഥലത്ത് ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിച്ച് തെരുവുനായ്ക്കളുടെ ശല്യം കുറയ്ക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യവും ശക്തമാകുകയാണ്. കേരള വിഷൻ ന്യൂസ്, കൊല്ലം.